ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് കുവൈറ്റ് സൂ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഇത്ര നാളായിട്ടെങ്കിലും സൂ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് സൂവിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഞാനിപ്പോൾ സബാനിലാണ് നിൽക്കുന്നത്. സബാനിൽ നിന്ന് 23 നമ്പർ ബസ്സിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ സൂവിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ നമുക്ക് പോയി ഇറങ്ങാൻ പറ്റും. അങ്ങനെ നമ്മൾ സൂവിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഭയങ്കര തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോട്ടോ. നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനകത്ത് പോയിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് സൂവിനകത്തേക്ക് കടന്നു. 1/2 ദിനാറാണ് ടിക്കറ്റ് ചാർജ്. ഈ സൂ സ്ഥിതി ചെയ്യുന്നത് ഒമരിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് 55 നമ്പർ റോഡ്, എയർപോർട്ട് റോഡിനോട് ചേർന്നാണ് ഇത് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടേക്ക് വരുന്നതിന് വളരെ എളുപ്പമാണത്. 55 നമ്പർ എയർപോർട്ട് റോഡിനോട് ചേർന്നാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിവിടെ ആരംഭിക്കുന്നത് 1968 അതിനുശേഷം 1990 ഇറാഖ് സൈന്യം കുവൈറ്റ് ആക്രമിച്ച സമയത്ത് ഈ സൂവിന് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഇവിടുത്തെ മൃഗങ്ങളെയെല്ലാം അവരുടെ ആയുധ പരിശീലനത്തിന്, അതായത് ഉന്നം പരിശീലിക്കുന്നതിന് ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. അത് അന്നത്തെ കാലത്തെ പത്രങ്ങളിലെല്ലാം ഇത് പ്രധാന വാർത്തയായിരുന്നു. 1993 ഇത് പുതുക്കി പണിതതിന് ശേഷം മറ്റുള്ള സൂകളിൽ നിന്ന് മൃഗങ്ങളെ കൊണ്ടുവന്ന് ഇന്നത്തെ രീതിയിലാക്കിയിട്ടുള്ളത്. (1,80,000 മീറ്റർ സ്ക്വയർ ഏരിയയുള്ള ഈ സ്ഥലം 4ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് അനിമൽ സെക്ഷൻ, രണ്ടാമത്തേത് കൾച്ചറൽ സെൻറ്റർ ആൻഡ് ലൈഫ് സയൻസസ് ഡിവിഷൻ, മൂന്നാമത്തേത് സർവീസ് ആൻഡ് മെയിൻ്റനൻസ് സെക്ഷൻ, നാലാമത്തേത് വെറ്ററിനറി ക്ലിനിക് എന്നിങ്ങനെ 4ആയിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. ഈ സൂ വളരെ വൃത്തിയായിട്ട് ഇവർ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാം അത് നമുക്ക് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് അവിടെ. അപ്പോൾ ഈ സൂവിൽ ഇതുവരെ വരാത്ത ആളുകൾ ഇവിടെ വന്നത് കാണുക. കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നറിയില്ല. അത് നിങ്ങൾക്കിവിടെ വന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ കാണാത്തവർ ഇവിടെ വരിക. ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുന്നതിനൊക്കെ ഇവിടെ ഇതിൻ്റെ പുറത്ത് കണ്ടിട്ട് പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇരിക്കാം, സുഖമായിട്ടിരിക്കാവുന്നതാണ്.
ഇവിടെ ഇത് നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ വേണം. ഞാൻ ഇവിടെ വന്നപ്പോൾ ഏകദേശം 4 മണി കഴിഞ്ഞു. ഇനി എപ്പോൾ ഇത് തീരുമെന്ന് അറിയാൻ പാടില്ല. ഇനി സന്ധ്യ തുടങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ വന്നാലേ നടക്കുള്ളൂ. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് സമയം കുറവായിരുന്നു. ഇപ്പോൾ സന്ധ്യയായി തുടങ്ങി. പിന്നെ ഇവിടെ 1/2 ദിനാർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മിനി ട്രെയിൻ സർവീസ് ഉണ്ട്. അപ്പോൾ അതിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ അവർ മൊത്തം സ്ഥലങ്ങൾ നമ്മളെ കറക്കി കാണിച്ചു തരും. പക്ഷേ ഇതിൽ കയറി കഴിഞ്ഞാൽ മൃഗങ്ങളെല്ലാം കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവർ ഇങ്ങനെ ഓടിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചില സമയത്ത് മൃഗങ്ങളൊന്നും ഇവിടെ കാണാൻ സാധിച്ചെന്ന് വരില്ല. നമ്മൾ ഇറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ശരിക്കും നടന്ന് ഇതെല്ലാം കാണാൻ പറ്റും, മൃഗങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ട്രെയിനിലാണെന്നുണ്ടെങ്കിൽ എല്ലാം കാണാൻ പറ്റിയെന്ന് വരില്ല. 1/2 ദിനാറാണ് ട്രെയിനിൻ്റെ ചാർജ്. ഈ കാണുന്ന കൂടിനകത്ത് മൊത്തം പക്ഷികളാണ്. ഒരുപാട് പക്ഷികളുണ്ട് ഇതിനകത്ത്. വലിയൊരു ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനുവേണ്ടി വളരെ വലിയൊരു കൂട കിട്ടിയിരിക്കുന്നത് കണ്ടോ, ഭയങ്കര വലിയ കൂട. ഇപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് പെട്ടെന്ന് ഇരുട്ടാവുന്നതുകൊണ്ട് ആളുകളെല്ലാവരും അവർ പുറത്തേക്ക് ഇറക്കി തുടങ്ങി. കാരണം സാധാരണ നോർമൽ ടൈം 7 മണിക്കാണ് ഇത് അടയ്ക്കുന്നത്. എങ്കിൽ തന്നെ ഇന്നിപ്പോൾ 5 മണി കഴിഞ്ഞിട്ട് 5 മിനിറ്റേ ആയിട്ടുള്ളൂ. പക്ഷേ ഇരുട്ടായി. അതുകൊണ്ട് തന്നെ അവരെല്ലാവരെയും വെളിയിൽ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും വെളിയിലേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇനിയും വേറൊരു ദിവസം വന്നിട്ട് ബാക്കി ഭാഗങ്ങളും കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
കാരണം ഇവിടെ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നതുകൊണ്ട് അവർക്ക് രാത്രി കുട്ടികളൊന്നും നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടായിരിക്കാം അവർ പെട്ടെന്ന് എല്ലാവരെയും വെളിയിലാക്കിയത്. അപ്പോൾ നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിട്ട് വരണം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇത് അധികം നമുക്ക് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വരുന്നവർ രാവിലെ വരിക, അതല്ലെന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരികയാണെങ്കിൽ സൗകര്യമായിട്ട് എല്ലാം കറങ്ങി കണ്ടിട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ.